ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് LCM HCF ആണ്. അപ്പോൾ നമ്മൾ ചെറിയ ക്ലാസ് മുതലൊക്കെ പഠിക്കുന്നത് തന്നെയാണ് LCM HCF ഒക്കെ കണ്ടുപിടിക്കാൻ. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരാം. പിന്നെ അതിൻ്റെ പെട്ടെന്ന് നമ്മളിപ്പോൾ ഒരു PSC എക്സാമിലൊക്കെ ആകുമ്പോൾ നമ്മൾ ചെറിയ മെത്തേഡ് ഉപയോഗിച്ച് ചെറിയ ക്ലാസ്സിൽ പഠിച്ച മെത്തേഡ് ഉപയോഗിച്ചിട്ട് 1 by 1 സ്റ്റെപ്പ് വൈസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടൈം ലാഗിങ് ആണ് വരും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ LCM ആണ് നമ്മൾ കാണുന്നത്. അതായത് ലോവസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. ലോവസ്റ്റ് കോമൺ മൾട്ടിപ്പിളാണ്, അല്ലാതെ കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് വരുന്ന ലോവസ്റ്റ് ആണ് നമുക്ക് എന്താണ് LCM എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതെങ്ങനെയാണ് ചെയ്യുക? അപ്പോൾ 2 4 12 എന്ന് പറയുന്നതെങ്കിൽ രണ്ട് നമ്പേഴ്സിൻ്റെ LCM കണ്ടുപിടിക്കാനാണ് പറഞ്ഞതെങ്കിൽ അതിന് നമ്മൾ എങ്ങനെ ചെയ്യുക? 4 and 12 ഇടും, എന്നിട്ട് ആ രണ്ടിലും പോണ ഏറ്റവും ചെറിയ നമ്പർ എന്ന് പറഞ്ഞാൽ 2 ആണ്. അപ്പോൾ 2 കൊണ്ട് രണ്ടിലും പോണത് നോക്കുക. 4 ൽ 2 ഹൗ മെനി ടൈംസ്? 4 2 times, അപ്പോൾ 2 എന്ന് എഴുതി. അതുപോലെ 12 ൽ ഹൗ മെനി ടൈംസ്? 6, അപ്പോൾ 2 6 എന്ന് എഴുതി. വീണ്ടും നമ്മളതിനെ വീണ്ടും നമ്മൾ നോക്കി അതിൽ 2 ഉം 6 ൽ വീണ്ടും കോമൺ ആയിട്ട് 2 ൽ 6 ൽ പോണത് 2 തന്നെയാണ്. അപ്പോൾ 2 കൊണ്ട് വീണ്ടും ഡിവൈഡ് ചെയ്തു. 2 ൽ 2 1 times, പിന്നെ 6 ൽ 2 3 times, പിന്നെ 1 ഉം 3 ആണ്, കോമൺ മൾട്ടിപ്പിളൊന്നും ഇല്ല. അപ്പോൾ ഇതിൻ്റെ LCM എന്ന് പറയുന്നത് ഇതും എല്ലാതും കൂടി മൾട്ടിപ്ലൈ ചെയ്തതാണ്. 2 × 2 × 1 × 3. അപ്പോൾ 1 എന്ന് പറയുന്നത് നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. 2 × 2 × 3, അപ്പോൾ നമ്മൾക്ക് 12 ആണ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാധാരണയായി LCM കാണുന്നത്. അപ്പോൾ അതിന് പകരം നമുക്ക് എളുപ്പത്തിന് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇവിടെ എഴുതാം 4 ഉം 12 ഉം ആണ് നമുക്ക് തന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും വലിയ നമ്പറാണ് LCM-ൽ ലോവസ്റ്റിൽ, ഏത് ലോവസ്റ്റ് കോമൺ മൾട്ടിപ്പിളിൽ ഹൈ ഏറ്റവും വലിയ നമ്പറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എടുക്കുന്നത്. 12 നോക്കാം. 12 4-ൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് എഴുതാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ എഴുതാൻ പറ്റും 4 × 3 ആണ് 12 വരുന്നത്. അപ്പോൾ ഈ 12 തന്നെയാണ് അതിൻ്റെ എന്ത് ലോവസ്റ്റ് കോമൺ മൾട്ടിപ്പിളായിട്ട് വരുന്നത്. അതേപോലെ അടുത്ത നമ്പർ 8 × 32. 8 ഉം 32 നമ്മൾ ചെയ്യുമ്പോൾ ഇതിൽ വേണമെങ്കിൽ വേറൊരു മെത്തേഡ് ചെയ്യുക. 8 ലും 32 ലും പോണ നമ്പേഴ്സ് പറഞ്ഞാൽ 8 32 ൽ പോകുന്നുണ്ട്. അപ്പോൾ 8 ആണ് രണ്ടിൻ്റെയും നമ്പറായിട്ട് എടുത്തിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ 8 × 4 = 32 കിട്ടും. അപ്പോൾ അതിനേലും നല്ല വഴി 8 ഉം 32 ഉം എഴുതി. 8 ഉം 32 ൽ 8-ൻ്റെ മൾട്ടിപ്പിളാണ് 32 വരുന്നത്. 8 × 4 ആണ് 32 വരുന്നത്. അപ്പോൾ ഈ 32 തന്നെയാണ് അതിൻ്റെ എന്താണ് LCM എന്ന് പറയുന്നത്. അതുപോലെ 10 ഉം 15 ഉം 10 ഉം 15 ഉം 15-നെ 10-ൻ്റെ മൾട്ടിപ്പിളായിട്ട് എഴുതാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെയുള്ള കേസിലാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഏറ്റവും വലിയ നമ്പറിൻ്റെ ഇരട്ടി കാണുക. ആ നമ്പറിനെ മൾട്ടിപ്പിൾ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ നമുക്ക് എന്താ കിട്ടി? 30 കിട്ടി. അപ്പോൾ ആ 30-നെ ഈ 10-ൻ്റെ മൾട്ടിപ്പിളായിട്ട് എഴുതാൻ പറ്റുമോ നോക്കാം. അപ്പോൾ 10 × 3 = 30 ആണ്. അപ്പോൾ ഈ 30 തന്നെയാണ് അതിൻ്റെ LCM എന്ന് പറയുന്നത്. അതേപോലെ എല്ലാ രണ്ടും മൾട്ടിപ്പിളായിട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ വലിയ നമ്പറിൻ്റെ ഇരട്ടി എടുക്കുക. അപ്പോൾ ഇവിടെ 8 ഉം 12 എന്ന് പറയുന്ന 8-ൻ്റെ മൾട്ടിപ്ലായിട്ട് എഴുതാൻ പറ്റില്ല. അപ്പോൾ 12-നെ എന്തായിരുന്നു? അതിൻ്റെ ഇരട്ടിയായിട്ട് എടുത്തു. അപ്പോൾ 12 × 2 എന്ന് പറഞ്ഞാൽ 24. 24-നെ നമുക്ക് എന്താ 8-ൻ്റെ മൾട്ടിപ്ലായിട്ട് എഴുതാൻ പറ്റുമെന്ന് നോക്കുക. അപ്പോൾ എഴുതാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്താണ്, ആ 24 തന്നെയാണ് LCM. അതുപോലെ അടുത്ത 3 നമ്പറാണെങ്കിൽ 4 9 8. അപ്പോൾ 4 മൾട്ടിപ്പിളായിട്ട് എഴുതാൻ പറ്റില്ല 8-ൻ്റെ. അപ്പോൾ നമ്മൾ 4-നെ മൾട്ടിപ്പിളാക്കിയിട്ട് എഴുതാൻ പറ്റാത്ത കാരണം 9-നെ നമുക്ക് 2 × 9 = 18 എഴുതാം. അപ്പോൾ ഒരു നമ്പർ നമുക്ക് എഴുതാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക? 18-ൻ്റെ ഇരട്ടി കാണും. ഇരട്ടി കാണുമ്പോൾ നമുക്ക് എന്താ 36 ആണ് കിട്ടുന്നത്. അപ്പോൾ 36-നെ നമുക്ക് 2-ൻ്റെയും മൾട്ടിപ്പിളായിട്ട് ഈ 4-ൻ്റെയും 9-ൻ്റെയും മൾട്ടിപ്പിളായിട്ട് എഴുതാൻ കിട്ടണം. 4 × 9 എന്താണ് കിട്ടുന്നത്? 36 ആണ്. അപ്പോൾ 4-ൻ്റെയും 9-ൻ്റെയും മൾട്ടിപ്പിളായിട്ട് എഴുതാൻ പറ്റിയെങ്കിൽ ഈ 36 പറയുന്നതാണ് LCM എന്ന് പറയുന്നത്. അതുപോലെ അടുത്തത് 2 3 8
2, 3, 8 എന്ന് പറയുന്നത് ഒരു നമ്പറിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് നമുക്ക് ഇതിനെ എഴുതാൻ പറ്റുന്നുണ്ട്. 2 × 4 നമ്മൾ 8 കിട്ടുന്നത്. പക്ഷേ 3 മൾട്ടിപ്പിൾ ആയിട്ട് എഴുതാൻ പറ്റണില്ല. അപ്പോൾ എന്താ ചെയ്തു, നമ്മൾ ഇതിൻ്റെ ഇരട്ടി എടുത്തു. ഇരട്ടി എടുപ്പോൾ 16 ആണ്. അപ്പോൾ 2 × 8 = 16. 3 × 9 മൾട്ടിപ്പിൾ ചെയ്താൽ 16 കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇരട്ടി എടുത്താൽ ഇതിൽ കിട്ടില്ല. അപ്പോൾ 1 3 മൾട്ടിപ്പിൾ ആയിട്ടും എഴുതാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക, ഇതിൻ്റെ ത്രിബിൾ എടുക്കുക, 3 ചെയ്ത് നോക്കുക. 8 × 3 എന്ന് പറഞ്ഞാൽ 24 ആണ്. 24 2 × 12 എന്ന് എഴുതാം. അതേപോലെ 3 × 8 എന്ന് എഴുതാം. അപ്പോൾ 3 × 2 മൾട്ടിപ്പിൾ ആയിട്ട് നമുക്ക് അവിടെ എഴുതാൻ പറ്റി. അപ്പോൾ ഈ 24 ആണ് അതിൻ്റെ എൽസിഎം. അപ്പോൾ ഡബിളാക്കി എടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്താണ് ത്രിബിൾ ആക്കിയിട്ട് എടുക്കുക. ഇനി ത്രിബിൾ ആയിട്ടും കിട്ടിയില്ലെങ്കിൽ എന്താ അതിൻ്റെ 4 × 4 ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു നമ്പർ വേറൊരു നമ്പർ 10, 20, 15 ആണ്. അപ്പോൾ 10, 20, 15 അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ നമ്പറിൻ്റെയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതിനൊന്ന് അറേഞ്ച് ചെയ്ത് 10, 15, 20 20 ഇരട്ടി എടുത്ത് നോക്കി. അപ്പോൾ 40 ആണ് കിട്ടുന്നത്. 10 × 40 മൾട്ടിപ്പിൾ ആയിട്ട് എഴുതാൻ പറ്റി. പിന്നെ 15 × 40 മൾട്ടിപ്പിൾ ആക്കി എഴുതാൻ പറ്റണില്ല. അപ്പോൾ എന്ത് ചെയ്തു, അതിൻ്റെ ത്രിബിൾ എടുത്തു. ത്രിബിൾ എടുത്തപ്പോൾ 16 ആണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് 15 × 10 അതിൻ്റെ മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റി. അപ്പോൾ അതിൽ 40 × 60 ആണ് അതിൻ്റെ എന്ത് വരുന്നത്, എൽസിഎം എന്ന് വരുന്നത്. ഇനി എൽസിഎമ്മിൽ ഇപ്പോൾ ക്വസ്റ്റ്യൻ തന്നത് 2, 3, 5 ആണ്. അങ്ങനെയുള്ള ഒരു നമ്പറാണ് തന്നതെങ്കിൽ 2, 3, 5 അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ നമ്പർ 5 ആണ്. ഇത് 2 നോക്കി നോക്ക്, ഇതിൻ്റെ മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റില്ല. മറ്റേതിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റിയാണ്. ഇങ്ങനെ ഒന്നും ഈ 2 നമ്പറും ഈ ലാസ്റ്റ് നമ്പറിൻ്റെ മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ എൽസിഎം എന്ന് പറയുന്നത് ഇത് 3 കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ലാസ്റ്റ് 3 ടൈപ്പാണ് വരുന്നത്. 2 വന്നിട്ട് 2 ഉം 8 ഉം വരുന്നുണ്ടെങ്കിൽ 8 × 2 മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റിയെങ്കിൽ 8 ആണ് ഇതിൻ്റെ എൽസിഎം എന്ന് പറയുന്നത്. അതിന് തന്നെ 3 എണ്ണമുള്ളത് 2, 4, 8 ആണ് വരുന്നതെങ്കിൽ ഇത് 2 മൾട്ടിപ്പിൾ ആക്കിയിട്ട് ഇത് എഴുതാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ 8 തന്നെയാണ് ഇതിൻ്റെ എന്ത് പറയുന്നത്, എൽസിഎം എന്ന് പറയുന്നത്. ഇനി 2 എണ്ണമുള്ളത് മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റിയില്ലെങ്കിൽ 2 ഉം 17 ഒക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി എടുത്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റുക. അപ്പോൾ ഇരട്ടി മൾട്ടിപ്പിൾ ആക്കി എഴുതാൻ പറ്റിയെങ്കിൽ ഇതിൻ്റെ ഇരട്ടി തന്നെയാണ് അതിൻ്റെ എൽസിഎം എന്ന് പറയുന്നത്. അങ്ങനെ 3 ടേം ഉണ്ടെങ്കിലും 3 ടേമിൽ 1 ടേം മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റുക, അടുത്ത ടേം മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി കണ്ടിട്ട് എഴുതും. ഇനി 2 ടേം ഇതിൻ്റെ മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് 3 കൂടി മൾട്ടിപ്ലൈ ചെയ്താണ് അതിൻ്റെ എൽസിഎം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ എൽസിഎമ്മിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി അടുത്തത് HCF, അതായത് ഹയ്യസ്റ്റ് കോമൺ ഫാക്ടറാണ് HCF എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ മൾട്ടിപ്പിൾ ആയിരുന്നു. അപ്പോൾ മൾട്ടിപ്പിൾ പറയുമ്പോൾ വലുത്, ലോവസ്റ്റ് വരുമ്പോൾ വലിയ നമ്പറിൻ്റെ നോക്കുക. ഇത് ഹയ്യസ്റ്റ് കോമൺ, ഹയ്യസ്റ്റ് ആണ് ഏറ്റവും വലുത് കോമൺ ഫാക്ടറാണ് വരുന്നതെങ്കിൽ അതിലേറ്റവും ചെറിയ നമ്പറിനെയാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ 8 × 16 HCF കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ചെറിയ നമ്പർ 2 ആണ്. 2 കൊണ്ട് മൾട്ടിപ്പിൾ ആക്കിയിട്ട് എഴുതി. 2 × 4 എന്ന് എഴുതുക. അപ്പോൾ 4 എന്ന് എഴുതി. 16 × 8 × 2 എന്ന് എഴുതി. അപ്പോൾ 4 8 എന്ന് കിട്ടി. വീണ്ടും അതിനെ നമ്മൾ ഫാക്ടർ ചെയ്തു. 2 കൊണ്ട് വീണ്ടും ചെയ്യാം. അപ്പോൾ 4 × 2 × 8 4 times വീണ്ടും അതിനെ 2 × 4 എന്ന് എഴുതി. വീണ്ടും 2 × 4 പോണത് കോമൺ ഫാക്ടർ പറഞ്ഞാൽ 2 തന്നെയാണ്. 2 × 1 × 2 ഇനി ഇതിനെ ഫാക്ടറാക്കിയിട്ട് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഈ നമ്പറുകൾ മാത്രം മൾട്ടിപ്ലൈ ചെയ്യുക. ഈ നമ്പർ ഈ സൈഡിലുള്ളത് മാത്രം മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ആൻസറാണ് HCFs എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കോമൺ ഹയ്യസ്റ്റ് ഫാക്ടർ എന്ന് പറയുന്നെങ്കിൽ, ഇപ്പോൾ ഞാനൊരു ഹൈറ്റുകൾ ABCDE എന്ന് പറയുന്നത് ഹൈറ്റുകളാണ്. അതിൽ കോമൺ ആയിട്ട് വരുന്ന ഹൈറ്റ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് ഈ വലിയ ഹൈറ്റ് നോക്കുമ്പോൾ കോമൺ ആയിട്ടാണ് അവർ വരുന്നത്, അല്ല കോമൺ അല്ല, അത് ഒരു ആൾക്ക് മാത്രമുള്ളൂ. ഇതിൽ പിന്നത്തെ ഹൈറ്റ് പറയുമ്പോഴും കോമൺ അല്ല, പിന്നത്തെ ഹൈറ്റ് പറയുമ്പോഴും കോമൺ അല്ല, രണ്ട് പേർക്കാണ് വരുന്നതുള്ളൂ. അപ്പോൾ കോമൺ ആയിട്ടുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് ഏതാണ്, ഏറ്റവും ചെറുതാണ്. അപ്പോൾ ചെറിയ നമ്പറിനെയാണ് നമ്മളിവിടെ കോമൺ ഉള്ള ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ D ആണ് നമ്മളിതിലെ കോമൺ ഫാക്ടറായിട്ട് വരുന്നത്.
അപ്പോൾ ഇതിൽ ചെറിയ നമ്പറാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിൽ എളുപ്പത്തിന് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്താണ്, 8 ഉം 16 ഉം ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ നമ്പറാണ് നോക്കേണ്ടത്. അപ്പോൾ ചെറിയ നമ്പർ ഇവിടെ നോക്കി എന്നിട്ട് നോക്കുക, 16 നെ 8 മൾട്ടിപ്പിളാക്കി എഴുതാൻ പറ്റുമോ നോക്കുക. അപ്പോൾ 2 × 8 = 16 ആണ്. അപ്പോൾ ഈ 8 തന്നെയാണ് അതിൻ്റെ എന്ത് HCF എന്ന് പറയുന്നത്. അപ്പോൾ 8 12 എന്ന് കൊടുത്താലും ഇപ്പോൾ ഒരു നമ്പറാണ്. അപ്പോൾ 8 നെ 12 മൾട്ടിപ്പിളാക്കി എഴുതാൻ പറ്റുമോ നോക്കുക. അപ്പോൾ എഴുതാൻ പറ്റണില്ല. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ 8 പകുതി കാണാം. നമ്മൾ HCFൽ പറയണമെങ്കിൽ വലുതിൻ്റെ ഇരട്ടിയാണ് കാണുക, ഇതിൽ പകുതി കാണാം. അപ്പോൾ 4. അപ്പോൾ 4 നെ 12 മൾട്ടിപ്പിളാക്കിയിട്ട് എഴുതാൻ പറ്റുമോ നോക്കാം. അപ്പോൾ 4 നെ 12 മൾട്ടിപ്പിളാക്കി എഴുതാൻ പറ്റിയിട്ട് 4 × 3 ആണെന്ന് കിട്ടി. അപ്പോൾ 4 അതിൻ്റെ എന്ത് പറയുന്നത് HCF. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കി നോക്കുക, അങ്ങനെ 8 12 രണ്ടിലും കോമൺ ആയി പോകുന്നത് 2. അപ്പോൾ 4 ഉം 6 ഉം കിട്ടി. വീണ്ടും കോമൺ ആയിട്ട് പോകുന്നത് 2. അപ്പോൾ 2 ഉം 3 ഉം കിട്ടും. വീണ്ടും കോമൺ ആയിട്ട് പോകുന്നതില്ല. അപ്പോൾ ഈ 2 × 2 = 4 തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അതുപോലെയാണ് എളുപ്പത്തിന് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ 6 18 13 ആണ് നമ്മൾ നമ്പർ വരുന്നതെങ്കിൽ ഈ 3 കോമൺ ആയിട്ട് പോകുന്നത് നോക്കിയാൽ 6 18 പോവും, അതുപോലെ 13 പോവും. അപ്പോൾ ഈ 6 തന്നെയാണ് അതിൻ്റെ കോമൺ HCF എന്ന് പറയുന്നത്. അതുപോലെ എന്താ 12 ഉം 13 വരുമ്പോൾ 12 13 നെ 12 മൾട്ടിപ്പിളാക്കിയിട്ട് എഴുതാൻ പറ്റില്ല. അപ്പോൾ 12 ഹാഫ് കാണാം. ഹാഫ് കാണുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്, 6. അപ്പോൾ 6 മൾട്ടിപ്പിളാക്കിയിട്ട് എഴുതാൻ പറ്റുമോ നോക്കുക. അപ്പോൾ 6 ഇതിൻ്റെ മൾട്ടിപ്പിളാക്കിയിട്ട് എഴുതാൻ പറ്റും, 6 × 5 എന്ന് കിട്ടി. അപ്പോൾ ഈ 6 അതിൻ്റെ എന്ത് വരുന്നത്, HCF എന്ന് പറയുന്നത്. അപ്പോൾ LCM വരുന്നത് അതിൻ്റെ വലിയ നമ്പറിൻ്റെ ഇരട്ടി എടുക്കുക, ഇതിൽ വരുമ്പോൾ ചെറിയ നമ്പറിൻ്റെ പകുതി. വീണ്ടും അടുത്ത നമ്പർ 14 18 22. 14 18 22 നോക്കുക, ഇതിൻ്റെ പകുതി എന്ന് പറയുന്നത് 2 × 7 എന്ത് വരുന്നത്, 14 വരുന്നത്. അപ്പോൾ 7 അല്ല അതിൻ്റെ കോമൺ മൾട്ടിപ്പിൾ ആയിട്ട് എഴുതാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ നോക്കണത്, 7 എഴുതാൻ പകുതി എഴുതാൻ പറ്റില്ലെങ്കിൽ അതിൽ 2 × 7 അപ്പോൾ 2 കൊണ്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ 2 അല്ല അതിന് കോമൺ ഫാക്ടറായിട്ട് എഴുതാൻ പറ്റി. അപ്പോൾ ഈ 2 തന്നെയാണ് അതിൻ്റെ എന്താ HCF എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനും 12 14 16. അപ്പോൾ ഇതിൻ്റെ പകുതി എന്ന് പറയുന്നത് 6 6 അല്ല അതിൻ്റെ മൾട്ടിപ്പിളാക്കിയിട്ട് എഴുതാൻ പറ്റുമോ ഇല്ല. അപ്പോൾ എന്താ ചെയ്യുക, നമ്മൾ 6 × 2 അപ്പോൾ 2 കോമൺ ഫാക്ടറാക്കിയിട്ട് എഴുതാൻ പറ്റുമോ നോക്കുക. അപ്പോൾ അല്ല അതിൻ്റെയും മൾട്ടിപ്പിളാക്കിയിട്ട് ഇതിൻ്റെയൊക്കെ മൾട്ടിപ്പിളാക്കിയിട്ട് 2 എഴുതാൻ പറ്റി. അപ്പോൾ 2 തന്നെയാണ് അതിൻ്റെ എന്ത് വരുന്നത്, HCF എന്ന് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എളുപ്പത്തിന് HCFും LCM ഒക്കെയും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് വൈസ് ആയിട്ട് ഇങ്ങനെ എഴുതാൻ നിൽക്കേണ്ട, ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് വേഗം കണ്ടുപിടിക്കാം.